ഹായ്, വെൽക്കം ടു ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ്. ഇന്ത്യൻ ഗൂസ്ബെറി എന്നറിയപ്പെടുന്ന നെല്ലിക്ക കഴിക്കാൻ നമുക്ക് വലിയ പണച്ചിലവോ സമയമോ ഒന്നും ആവശ്യമില്ല. ഈ വീഡിയോയിലൂടെ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ചെറുപ്പം എല്ലാർത്ഥത്തിലും നിലനിർത്തുവാനായിട്ട് അല്ലെങ്കിൽ പ്രായത്തിൻ്റെ ലക്ഷണങ്ങളും പലവിധ ആരോഗ്യ പ്രശ്നങ്ങളും അകറ്റുവാന് എങ്ങനെ നെല്ലിക്ക പ്രയോജനപ്പെടുത്താം എന്നുള്ളതാണ്. വൈറ്റമിൻ സി, ആൻറ്റി ഓക്സിഡൻറ്റുകൾ, ഫൈബർ, മിനറൽസ്, കാൽസ്യം എന്നിവ പ്രകൃതിദത്തമായി നമുക്ക് നെല്ലിക്കയിലൂടെ ലഭിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിലുള്ള രക്തദൂഷ്യം അകറ്റി, അതുപോലെ തന്നെ ശരീരത്തിലുള്ള മാലിന്യങ്ങൾ ഒക്കെ നീക്കി ചർമ്മത്തിൻ്റെ തിളക്കവും നിറവും ഒക്കെ വർദ്ധിപ്പിക്കാനും ചർമ്മരോഗങ്ങൾ ഇല്ലാതാക്കുവാനും മികച്ച ഒന്നാണ്. അൾട്രാവയലറ്റ് രശ്മികൾ കൂടുതൽ നമ്മുടെ ചർമ്മത്തിൽ ഏൽക്കുന്നത് മൂലം സ്കിൻ സാധാരണ നിറത്തെക്കാളും കൂടുതലായിട്ട് ഇരുണ്ടതാവാറുണ്ട്. ചില ആളുകൾ ആക്സിഡൻ്റ് ഒക്കെ കഴിഞ്ഞ് ദീർഘകാലമായിട്ട് റെസ്റ്റിലൊക്കെ ആയിരുന്നവരുടെ അവരെ ശ്രദ്ധിച്ചാൽ നമുക്ക് അറിയാൻ സാധിക്കും അവർക്ക് നല്ല നിറം ഉണ്ടാകുന്നതാണ്. അപ്പോൾ അത് സൂര്യപ്രകാശം ഏൽക്കുന്നത് കൊണ്ടാണ് ചർമ്മത്തിൽ നിറമാറ്റം ഉണ്ടാകുന്നത്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് നെല്ലിക്ക പതിവായി കഴിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കും. എന്തായാലും വെയിൽ കൊള്ളാതെ ജീവിക്കുന്നത് പ്രായോഗികമായ ഒരു കാര്യമല്ല. പിന്നെ സാധാരണ പ്രായമാകുമ്പോൾ കാഴ്ചക്കുറവ് ഉണ്ടാകാറുണ്ട്, കണ്ണിൻ്റെ തിളക്കവും അതുപോലെ തന്നെ ഡൗൺ ആവാറുണ്ട്. ഇത്തരം കാര്യങ്ങൾ പരിഹരിക്കാനായിട്ട് നെല്ലിക്ക പതിവായിട്ട് കഴിച്ചാൽ മതി, കാഴ്ചശക്തി വർദ്ധിക്കുന്നതാണ്. പാരമ്പര്യമായിട്ടോ ലൈഫ് സ്റ്റൈലിൻ്റെ സ്വാധീനം കൊണ്ടോ ഒക്കെ നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ ഉൽപ്പാദനം സാധാരണ കുറയുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ അവസ്ഥയാണ് പ്രമേഹം എന്ന് പറയുന്നത്. ഇൻസുലിൻ ഉൽപ്പാദനം പ്രകൃതിദത്തമായി തന്നെ വർദ്ധിപ്പിക്കാൻ നെല്ലിക്ക പതിവായിട്ട് ഉപയോഗിക്കുന്നതിലൂടെ സാധിക്കും. പതിവായി നമ്മൾ നെല്ലിക്ക കഴിച്ചാൽ തീർച്ചയായിട്ടും പ്രമേഹം ഒരു പ്രശ്നമായി വരില്ല. ഡയബറ്റിക്സ് ഉള്ളവർക്ക് സാധാരണയായിട്ട് ചർമ്മം, അതുപോലെ നഖം, ഇവിടെയൊക്കെ പലവിധ രോഗങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ നെല്ലിക്ക നമ്മൾ ഒരു മാസം കഴിച്ചാൽ തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് നമുക്ക് മനസ്സിലാവുന്നതാണ്. പ്രായമാകുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലുകൾ അതുപോലെ പല്ലുകൾ ഇവയൊക്കെ ബലക്ഷയമുണ്ടാകുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ജീവിക്കുന്ന കാലത്തോളം ആരോഗ്യത്തോടെ ജീവിക്കുന്നതല്ലേ നല്ലത്. പല്ലിനും എല്ലിനും ശക്തി പകരാനായിട്ട് നെല്ലിക്കായ്ക്ക് കഴിവുണ്ട്. അതുപോലെ തന്നെ മോണരോഗങ്ങൾ, വായിലുണ്ടാകുന്ന അൾസർ, ഇതൊക്കെ ക്യാൻസർ ആകാനായിട്ട് സാധ്യതയുള്ള കാര്യങ്ങളാണ്. നെല്ലിക്ക കഴിക്കുന്നതിലൂടെ ഇത്തരം പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ടും പരിഹരിക്കാൻ സാധിക്കും. ഇന്നിപ്പോൾ 30 വയസ്സ് മുതൽ ഹാർട്ട് അറ്റാക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു അവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഹൃദയ ധമനികളുടെ ആരോഗ്യം മികച്ചതാക്കുവാനും അതുപോലെ കൊളസ്ട്രോളിൻ്റെ നില നോർമലായി നിലനിർത്താനും ഒക്കെ എന്തിനേറെ പറയുന്നു, ഹൃദ്രോഗങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കാനായിട്ട് ഡെയിലി ഒരു നെല്ലിക്ക വീതമെങ്കിലും കഴിച്ചാൽ സാധിക്കും. അന്തരീക്ഷത്തിലെ മാലിന്യങ്ങളും പുകവലിയും മാനസിക സമ്മർദ്ദവും ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ആസ്മ, ബ്രോങ്കൈറ്റിസ് ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇന്ന് പണ്ടത്തേതിലും ഒത്തിരി ആളുകളിൽ ഇത്തരം പ്രശ്നങ്ങൾ ഇന്ന് കാണുന്നുണ്ട്. ഇത്തരം അസുഖങ്ങളുള്ളവർ തീർച്ചയായിട്ടും നെല്ലിക്ക കഴിക്കുകയാണെങ്കിൽ ഈ രോഗം അടിക്കടി ഉണ്ടാകുന്നത് നമുക്ക് പ്രതിരോധിക്കാൻ കഴിയും. പ്രായമാകുമ്പോൾ പൊതുവേ ഉണ്ടാകുന്ന മറ്റൊരു പ്രശ്നം ഓർമ്മയ്ക്ക് കുറവുണ്ടാകുന്നു എന്നുള്ളതാണ്. നെല്ലിക്ക പതിവായിട്ട് ഉപയോഗിച്ചാൽ തീർച്ചയായിട്ടും ഈ പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാൻ സാധിക്കും. ബുദ്ധിയുമായിട്ട് ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളും കുഞ്ഞുങ്ങൾക്കുണ്ടാവാറുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാനും നെല്ലിക്ക അവർക്ക് കുഞ്ഞിലേ തന്നെ കൊടുത്ത് തുടങ്ങുന്നത് നല്ലതാണ്. ആദ്യം കഴിക്കും പിന്നെ മതിരിക്കും എന്ന കടങ്കഥയുടെ ഉത്തരമാണ് നമ്മുടെ ഈ നെല്ലിക്ക. നെല്ലിക്കയുടെ കയ്പ്പ് കാരണം ആരും ഇനി കഴിക്കാതെയൊന്നും ഇരിക്കേണ്ട. ഒരല്പം തേൻ ചേർത്ത് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാം. ഒരിക്കലും അതിൻ്റെ അകത്ത് ഷുഗർ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പാക്കറ്റിൽ ഇന്ന് നമുക്ക് നെല്ലിക്ക ജ്യൂസൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന അത്രയും ഗുണമുണ്ടാകില്ല. കാരണം അതിൽ തീർച്ചയായിട്ടും പ്രിസർവേറ്റീവ്സും ഷുഗറൊക്കെ ആഡ് ചെയ്താണ് വരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടാകുമെങ്കിലും ഇത്തരം കാര്യങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി ജ്യൂസ് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് മടിയാണെങ്കിൽ നമുക്ക് അത് വെറുതെ ചവച്ച് തിന്നാവുന്നതാണ്. നെല്ലിക്ക തിന്നുന്ന കൂട്ടത്തിൽ ഒരല്പം വെള്ളം കൂടി കുടിച്ചാൽ നമുക്ക് ആ കയ്പൊക്കെ മാറിക്കിട്ടും. നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ സാധിക്കും, നല്ല മധുരം അനുഭവപ്പെടും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ നമ്മുടെ ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഈ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.